إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق مما خلق ومن شر غاسق إذا وقب ومن شر غاسق إذا وقب ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله على كل حال. الحمد لله رب العالمين. الحمد لله نعمه يكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحب به الوقت وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتيم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل المحت ونفس بعدد كل معلوم لك. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة. بعد القبول منا ومن إلى حضرة النبي محمد صلى الله عليه وسلم وإلى أرواح سائر الأنبياء والمرسلين عليهم الصلاة والسلام وإلى حضرات أزواجه الطاهرات أمهات المؤمنين وزوجاته وآله وأهل بيته رضي الله تعالى عنهم وإلى حضرات أصحابه ساداتنا البدريين والهجر بقية الصحابة والقرابة كلهم أجمعين وإلى أرواح سائر الأنبياء كلهم أجمعين. اللهم إنا نسألك بحقهم وبكرم جام فضلهم. اللهم اغفر لنا وارحمنا ولوالدنا ولمشايخنا ولأساتذنا ولأزواجنا ولأولادنا ولسائر أقاربنا ولمن أوصنا ولمن عنا ولمن ماتوا منا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم عافنا من كل بلاء الدنيا ومصيباتها وفتنك وعذاب الآخرة. اللهم ادفع بلياتنا يا دافع البليات. اللهم احسن مرادنا وقضي حوائجنا يا قاضي الحاجات. اللهم اشف أمراضنا وظلم مرضانا يا شافي الأمراض. طول أعمارنا وأعمارهم في طاعتك مع الصحة والعافية والغنى يا أرحم الراحمين. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. اللهم بارك لنا في جميع أمورنا يا رب العالمين وبارك لنا في أمرنا هذا يا رب العالمين. اللهم يسر عسيرنا واستقل أمورنا وفرج كروبنا وأصل أحوالنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين. وإلى أرواح من ماتوا منا ومن نبيناهم اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا وإياهم من أهل النار. اللهم اجمع بيننا وبينهم في دار جناتك النعيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. അന്തിമചന്ദ്രനും കാത്തിച്ചിട്ടും പ്രാന്തലും നാണിച്ച് തലതായി തന്ന മികയുടെ ചന്തവിൽ മുന്തിയ തോഹ തിരുനബി തങ്ങളുടെ 1493 ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാക്കണ ഇത്തിഫാഖുൽ മുസ്ലിമീൻ മഹല്ലിക്ക് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന വിവിധ ഇനം പരിപാടികളിൽ ഇന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വേദിയിൽ സമാരംഭം കുറിക്കുകയായി വേദിക്ക് ആമുഖ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി അബ്ദുഷുക്കൂർ ബാത്തവി ഉസ്താദ് അവരുകളെ സാദരം ക്ഷണിക്കുന്നു. അൽഹംദുലില്ലാഹ്.
പരിശുദ്ധ പ്രവാചകന്റെ ഖുർആൻ സുക്തമം ഓതിയിട്ട് പറയുകയാണ് സഹാബ, ആ കച്ചവടം നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ ലാഭകരമായ കച്ചവടമാ. ഏതാ കച്ചവടം? എന്നിട്ട് പരിശുദ്ധ പ്രവാചകനാണ് ഖുർആന്റെ സുക്തമം ഓതിയിട്ട് പറയുകയാണോ, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് അഥവാ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന, നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടമാണ്. ആ കച്ചവടത്തെ കുറിച്ച് പരിചയപ്പെടുത്തിരട്ടെ. ഏതാ കച്ചവടം? ഹിബായ പ്രവാചകന പരിശുദ്ധ ഖുർആനിന്റെ ശുദ്ധമോദിക്കൊണ്ടെങ്ങനെ പറഞ്ഞല്ലോ സഹാബത്തിനോട്, സഹാബത്തേ ആപതുകളുള്ള കാലത്തോ നിന്റെ ആയുസ്സുണ്ടല്ലോ, നിന്റെ ജീവനുണ്ടല്ലോ, നിന്റെ സമ്പത്തും അത് ദീനിന് വേണ്ടി ചിലവഴിക്കലാണോ, അത് നിന്റെ വേദനാജനകമായ ശിക്ഷയെ രക്ഷപ്പെടുത്തുമെന്നോ സഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞപ്പോ. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, സഹാബ ദീനിന് വേണ്ടി ധർമ്മം ചെയ്യാൻ, ഇസ്ലാമിലേക്ക് ധർമ്മം ചെയ്യാനോ ഈ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും തയ്യാറുണ്ടോ? എല്ലാ സഹാബികളും റസൂലുള്ളാഹിന്റെ വാക്കുകളെ അക്ഷരം പ്രതി സാക്ഷാത്കരിക്കാൻ വേണ്ടി ഹബീബായ പ്രവാചകന്റെ ഹദറത്തിൽ നിന്ന് വീട്ടിലോട്ട് പോവുകയാണോ? തങ്ങളുടെ ഭവനത്തിലുള്ള സ്വത്തുക്കൾ ഏതോ അത് ദീനിന് വേണ്ടി ധർമ്മം ചെയ്യണമെന്ന് കരുതി വീട്ടിലോട്ട് പോവുകയാണോ? എല്ലാ സഹാബത്തുമാർ റസൂലുള്ളാഹിന്റെ ഹദറത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു സഹാബി മാത്രം വിങ്ങിപ്പൊട്ടി കരയുന്നത് കാണുകയാണോ? എന്തേ ഹബീബായ റസൂലുള്ളാഹിന്റെ മുമ്പിൽ എല്ലാ സഹാബാക്കളും പിരിഞ്ഞപ്പോ, എല്ലാ സഹാബാക്കളും വീട്ടിലോട്ട് പോയപ്പോ ഒരു സഹാബി മാത്രം റസൂലുള്ളാഹിന്റെ സദസ്സിനെ ബാക്കിയാവുകയാണ്. എന്നിട്ട് ആ സഹാബി ഇങ്ങനെ കരയുകയാണ്, സുബ്ഹാനല്ലാഹ്. ആ സഹാബത്തിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടോ പോവാത്തത്? ആളുകളൊക്കെ പോയല്ലോ. ഹബീബായ റസൂലുള്ളാഹിന്റെ മറ്റൊരു സഹാബി സഹാബിയോട് ചോദിച്ചപ്പോ ആ സഹാബി തന്റെ ദയനീയ അവസ്ഥ പറയുകയാണ്, പ്രിയപ്പെട്ട സഹാബോ ദീനിൽ
ദീനിന് വേണ്ടി ധർമ്മം ചെയ്യോ, ദീനിന് വേണ്ടി സദഖ ചെയ്യോ, ദീനിന്റെ മാർഗത്തിലോട്ട് കൊടുക്കോ. എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട്, വല്ലാതെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ ശാരീരികമായ അവസ്ഥകളിന് വിലങ്ങ് തടിയാണല്ലോ, അതിന് മാനിയാണല്ലോ, അതിന് സമ്മതിക്കണില്ലല്ലോ. ഇരു കരങ്ങളില്ലാത്ത മനുഷ്യ, ഇരു പാദങ്ങളില്ലാത്ത മനുഷ്യനാണ്, ഒരു കൈ നഷ്ടപ്പെട്ടു പോയ മനുഷ്യനാണ്. ഞാൻ എങ്ങനെയാണ് അധ്വാനിച്ചുണ്ടാക്കുന്നത്? എനിക്കെങ്ങനെയാ സ്വത്തുള്ളത്? പക്ഷേ ചോദിച്ചതല്ലേ, വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ, ദീനിന്റെ മാർഗത്തിൽ കൊടുക്കണല്ലോ എന്ന് കരുതിയിട്ട് ആ സഹാബിങ്ങ് പോവുകയാണ്, എവിടേക്കെന്നില്ലാത്ത ലക്ഷ്യം വെച്ചങ്ങ് പോവുകയാണ്. പ്രിയപ്പെട്ട ഉമാ, ദീനിന് വേണ്ടി ധർമ്മം ചെയ്യോ, ഇസ്ലാമിന് വേണ്ടി ധർമ്മം ചെയ്യോ. വേണ്ടി ആ സഹാബിങ്ങ് വേണ്ടി വേണ്ടി നടക്കുകയാണ്. പാദങ്ങളില്ലാത്ത സഹാബിയല്ലേ മരുഭൂമിയിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് നടക്കുമ്പോ, മരുഭൂമിയിലുള്ള മണൽത്തരികളെ തന്റെ പാദാലിലേക്ക് സ്പർശിച്ചിട്ടോ കാലിൽ നിന്ന് രക്തമൊഴുകുകയാണ്. സുബ്ഹാനല്ലാഹ്. സഹാബി വീണ്ടും വീണ്ടും മുന്നോട്ടിങ്ങനെ നടക്കുകയാണ്. വേലി വേലി നടക്കുന്ന സഹാബിയുടെ പാദങ്ങളിൽ നിന്നു, സഹാബിയുടെ മുട്ടിൻകാലിൽ നിന്നുകൊണ്ട് രക്തമിങ്ങനെ പൊട്ടുകയാണ്. പിന്മാറാതെ വലിയൊരു കൊട്ടാരത്തിലേക്ക് സഹാബിങ്ങ് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് സഹാബി വാതിൽ മുട്ടി ചോദിക്കുകയാണ്, ഈ മനുഷ്യ വാതിലിന്റെ അകത്ത് ഈ മുറിയുടെ അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു വരണേ, ഒന്നെന്നെ കാണണേ. ഒരു മനുഷ്യനത് ആറാബിയായ ഒരു മനുഷ്യന് കടന്നു വരികയാണ്. ആറാബിയായ മനുഷ്യന് കടന്നു വന്നിട്ടോ ആ മനുഷ്യനോട് ഈ സഹാബി പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരോ, ഞാനിവിടെ വന്നേക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി കാണുമല്ലോ, വലിയ സൗദമാണല്ലോ, വലിയ കൊട്ടാരമാണല്ലോ, വലിയ ബംഗ്ലാവാണല്ലോ, എന്തെങ്കിലും ഒരു ജോലി ഇവിടെ കാണുമല്ലോ, എന്തെങ്കിലും ഒരു ജോലി എടുക്കാൻ വന്നതാ ഞാൻ. ആ ജോലി എടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായൊരു പണം നിങ്ങൾ തന്നാ, ദീനിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി വന്നവനാ ഞാൻ എന്ന് പറഞ്ഞപ്പോ ആ ആറാബിയായ മനുഷ്യനെ ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യ, പാദങ്ങളില്ലാത്ത ഒരു കാലില്ലാത്ത ഒരു കരമില്ലാത്ത നിങ്ങൾ എങ്ങനെയാ ജോലി ചെയ്യുന്നത്? നിങ്ങൾ എങ്ങനെയാ ജോലി ചെയ്യുന്നത്? സഹാബി പിന്മാറിയില്ല, ദീനിന് വേണ്ടി ധർമ്മം ചെയ്യാറല്ലേ, ദീനിന് വേണ്ടി സദഖ ചെയ്യാറല്ലേ, നല്ലതിന് വേണ്ടി കൊടുക്കാറല്ലേ. സഹാബി പറഞ്ഞു, നിങ്ങൾ എന്ത് ജോലി തന്നാലും ഞാൻ അതക്ഷരം പ്രതി നിർവഹിച്ചോളോ. ആ മനുഷ്യൻ പറഞ്ഞ ജോലി എന്തെന്ന് കേക്കണ്, എന്റെ കൃഷിയിടമുണ്ടോ, ആ കൃഷിയിടത്തിലേക്ക് ആ തോട്ട ആ കിണൽ നിന്നുകൊണ്ട് വെള്ളമൊഴിക്കലാണോ? അതാണ് ഈ നാട്ടിലെ ഈ വീട്ടിൽ എനിക്ക് ചെയ്യാനുള്ള ജോലി. നിങ്ങൾക്ക് കരമില്ലല്ലോ, ഇങ്ങനെ സാധ്യമാവാനോ? അമിച്ച് അമാദിച്ചു നിൽക്കാതെ ആ സഹാബി കിണറിന്റെ അടുത്തോട്ട് നടക്കുകയാണ്. പിന്നീട് നടന്ന സംഭവം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, പിന്നീട് നടന്ന സംഭവം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര്, ഹബീബിനെ സ്നേഹിക്കുന്നവരല്ലേ, ദീനിനെ സ്നേഹിക്കുന്നവരല്ലേ, നമ്മുടെ മനസ്സിനെ കരളിലീപ്പിക്കുന്ന കഥയാ ആ സഹാബി ചെയ്തതെന്നറിയോ? ആ കിണറിലേക്ക് ആ തൊട്ടിയങ്ങിടുകയാണോ? എന്നിട്ടൊരു കരം പിടിക്കുകയാണോ? എന്നിട്ട് മറ്റേ കരമില്ലല്ലോ പിടിച്ചു വലിക്കാൻ. എന്നിട്ട് മറ്റൊരു ഭാരം തന്റെ കഴു തന്റെ വാഴ കൊണ്ട് കടിച്ചു പിടിക്കുമ്പോ, വാഴ കൊണ്ട് കടിച്ചു പിടിക്കുന്നു, ഒരു കരം കൊണ്ട് പിടിച്ചു വലിക്കുകയും ചെയ്യുമ്പോ ഭാരം കൂടിക്കൂടി ഈ മനുഷ്യന്റെ വായിൽ നിന്ന് പല്ലുകൾ ഇങ്ങനെ അടർന്നു വീഴുകയാ. അങ്ങനെ ഓരോ ഓരോന്നിങ്ങനെ എടുത്തു പാരുമ്പോ, ഓരോ തൊട്ടികൾ ഓരോ ബക്കറ്റ് വെള്ളം പാത് കഴിയുമ്പോ, ഓരോ പല്ലുകൾ ഇങ്ങനെ അടർന്നു വീണിടർന്നു വീണു. ഈ മനുഷ്യന്റെ മുഴുവനും പല്ലുപൊട്ടി ഊനയിൽ നിന്ന് രക്തം ഇങ്ങനെ വാർന്നൊഴുകുകയാണ്. പിന്മാറിയില്ല, പിന്മാറിയില്ല. അവസാനം വീണ്ടും ഒരു കൈ കൊണ്ട് പിടിച്ചു, ഒരു കഴുത്തു കൊണ്ട് മറ്റേ കൈയും പിടിച്ചു. വീണ്ടും ഈ സഹാബി ഇങ്ങനെ ചെയ്യുകയാണ്. ഇത് കണ്ട പാറിയായ മനുഷ്യൻ ഇങ്ങനെ കടന്നു വന്നിട്ട് അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യത്ഭുതവാ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പണിയെടുക്കുന്നത്? തന്റെ വായിൽ നിന്ന് രക്തം വരികയാ, മുട്ടിൽ നിന്ന് രക്തം വരികയാ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ രക്തം ഇങ്ങനെ വരികയാ. ആ മനുഷ്യൻ ജോലി ഒഴിവാക്കാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോ ആ മനുഷ്യൻ അത്ഭുതത്തോട് ചോദിച്ചു, എന്ത് സംഭവമാ? എന്റെ പ്രിയപ്പെട്ടവരെ,
ആ സഹായിയുടെ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ചെയ്ത ജോലിക്ക് പകരം ഞാൻ ഇന്ന് തിരുന്നു എന്ന് പറഞ്ഞിട്ട് അല്പം ഈത്തപ്പഴം കൊടുത്തിട്ട് ആ സഹാബിയുടെ കൈവശം കൊടുത്തു. ഉടനെ ചെന്ന ഇലാ ഹളറത്ത് റസൂലില്ല, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഹളറത്തിലോട്ട് ചെന്നിട്ടു എല്ലാ സഹാബികളും കൊടുത്തേക്കുന്ന എല്ലാ സഹാബികളും കൊടുത്ത സദഖായുടെ മുന്നിലും അബീബായ തങ്ങളിങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഒരാൾ വിളിക്കുകയാണ്, സലാം അലൈക യാ റസൂലുള്ളാഹ്. എല്ലാ സഹാബികളും കൊടുത്ത ആ സദഖയുടെ പിന്നിൽ നിന്ന് ഒരു സഹാബി ഇങ്ങനെ റസൂലുള്ളാഹിനെ വിളിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹ് തിരിഞ്ഞു നോക്കുമ്പോ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അല്പം ഈത്തപ്പഴം പിടിച്ചിട്ട് രക്തം ഇങ്ങനെ ആ ഈത്തപ്പഴത്തിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. ആ ഈത്തപ്പഴവും തന്റെ നെഞ്ചിലോട്ട് ചേർത്ത് പിടിച്ച് ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് ചോരയിലും മുങ്ങി കുളിച്ചൊരു മനുഷ്യൻ ഹബീബായ തങ്ങൾ കണ്ടപ്പോ ഹബീബായ റസൂലുള്ളാഹ് ചോദിച്ചു, എന്ത് പറ്റി നിങ്ങൾക്ക്, ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ആ മനുഷ്യൻ തന്റെ സമയങ്ങളൊക്കെ പറഞ്ഞു, നബിയെ ആളുകളൊക്കെ ധർമ്മം ചെയ്യുമ്പോ ഞാൻ മാത്രം മാറി നിൽക്കരുതല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങനെ ചെയ്തതാണ് നബിയെ, ആ ചെയ്തത് കാരണം ഇങ്ങനെതാണ് നബിയെ, എന്റെ സദഖയെ നിങ്ങളെ കബൂലാക്കണം നബിയെ, എന്റെ സദഖയെ നിങ്ങളെ സ്വീകരിക്കണം നബിയെ, ഇവര് കൊണ്ടുതരണ പോലെ തരണമെന്ന മോഹമുണ്ട്, ആശയുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ ശാരീരികമായിരിക്കുന്ന അവസ്ഥകള് അതിന് വിലങ്ങാണ് നബിയെ, അതുകൊണ്ട് ഞാൻ തന്നേക്കുന്ന സദഖയുണ്ടല്ല നബിയെ, ഏറ്റെടുക്കണം നബിയെ. എന്നിട്ടല്ലാന്റെ പ്രവാചകന്റെ മുമ്പിൽ നിന്നിട്ട് സഹാബി പറഞ്ഞല്ല നബിയെ, ഈ ശരീരം അങ്ങേ ഫിദിയാണ് നബിയെ, ഓഹി ഫിദാക യാ റസൂലല്ലാഹ്, അബീവ ഉമ്മീ ഫിദാക യാ റസൂലല്ലാഹ്. അല്ലാന്റെ പ്രവാചകരോട് പറഞ്ഞ നബിയെ, ഈ സദഖന്റെ കബൂലാക്കണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, സഹാബ നിങ്ങളൊക്കെ കൊണ്ടുവന്ന സദഖയേക്കാൾ ഈ മനുഷ്യൻ കൊണ്ടുവന്ന സദഖ അത് അല്ലാഹുവിന്റെ അടുക്കൽ വല്ലാത്ത ഭാരമുള്ളതാണെന്ന് സഹാബത്തിനോട് പറഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹ് മറ്റൊരവസരത്തിൽ പറഞ്ഞല്ലോ, സഹാബ ഇത്തക്കുഞ്ഞാറോ വലൗ ബിശക്കിത്തുബ്രാ, നിങ്ങൾ ഒരു കാരക്കയുടെ ചീള് കൊണ്ടാണെങ്കിലും നരകത്തെ സൂക്ഷിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ പറഞ്ഞതിന്റെ ഒരു ഉത്തരം പറഞ്ഞതിന്റെ ഒരാകത്തുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ഈ പരിപാടി കൂടെ സംഘടിപ്പിക്കുമ്പോ ഹബീബായ പ്രവാചകന് വേണ്ട ഹബീബായ പ്രവാചകന്റെ മധുഹുകൾ അവിടുത്തെ ഇഷ്ക് പെയ്തിറങ്ങുന്ന ഒരു മജ്‌ലിസ്, ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതൊക്കെയും ഈ മജ്‌ലിസ് കാരണമായി നമുക്ക് നീങ്ങിപ്പോണം. ഒരു പ്രഭാഷകനെ പോലെ ഇങ്ങനെ പറഞ്ഞു തീർക്കുകയില്ല, ഇത് തീരെ വന്നത് അനുഭവത്തിന് ഒഴിച്ചവാ. ഇന്നലെ എത്രയോ നമ്മുടെ കൂടെ നബിദർ റാലിക്ക് പങ്കെടുത്തപ്പോ ഒരുപാട് പ്രായം ചെന്നവരുണ്ടോ, കാലിൽ സുഖമില്ലാത്തവരുണ്ടോ, മറ്റു ഗുളികകൾ കഴിക്കുന്നവരുണ്ട്, പക്ഷേ പുത്തൂർ വയലു വരെ ഇപ്പൊ സമാപ്തി സമാപന സവേദിക വരെ വന്നപ്പോഴും അവർക്ക് എന്തുകൊണ്ടോ ഒരു പ്രയാസം വരാത്തത് ഹബീബിന്റെ മധുഹ് ചെയ്തുകൊണ്ട് പോയതിന്റെ പേരിൽ ഒരു വിഷയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇത്ര മഹനീയമായ പരിപാടികളിലേക്ക് ധർമ്മം കൊണ്ട് സദഖകൾ കൊണ്ട് അല്ലാഹുവെ ആരൊക്കെയാണോ ഈ പരിപാടിയിലേക്ക് സദഖ ചെയ്യാൻ ഉദ്ദേശിച്ചവര്, ഇന്ന് ഭക്ഷണമുണ്ട്, ആ ഭക്ഷണത്തിലേക്ക് ഒരുപാട് ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്, അല്ലാഹു അവരൊക്കെയും അറിയുന്നവരാണ്, അവർ മരണപ്പെട്ടവരുണ്ട്, അവരെയും നീ അറിയുന്നവരാണ്, അല്ലാഹുവെ മരണപ്പെട്ടവരുടെ സന്തോഷത്തിലാക്കി അവർക്കൊക്കെ ഈ കൊടുത്തവർക്ക് എന്തൊക്കെ മുറാദുണ്ടോ ആ മുറാദുകളൊക്കെ ഹബീബായ പരിശുദ്ധ പ്രവാചകന്റെ പറക്കത്തോട് നീ അല്ലാഹുവേ മുറാദുകളൊക്കെ എന്നെ ഹാസിലാക്കണേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, കടം വരാതെ ഈ ഒരു പരിപാടി പൂർത്തിയാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി നമ്മളൊക്കെ അതായിരിക്കും, നമ്മളൊക്കെ ഉള്ളവരല്ല, എന്നാലും ഈ സഹാബിയൊക്കെ ചെയ്തതുപോലെ എന്നാലും കൊടുക്കാൻ വേണ്ടി മനസ്സങ്ങ് തയ്യാറാകുമ്പോ അള്ളാഹു പിന്നെ നാട്ടി തരും, അള്ളാഹു തരട്ടെ. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അതിനുവേണ്ടി ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. കടമില്ലാത്ത രീതിയിൽ കമ്മിറ്റിക്കാക്കുന്ന സന്തോഷമാകുന്ന രീതിയിലാവണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ. നാട്ടിലെ ഒമറാക്കൽ അള്ളാഹു ബർക്കത്തിയട്ടെ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് മക്കളൊക്കെ ഇവിടെ പരിപാടി അവതരിപ്പിക്കും, പ്രോത്സാഹനമായിട്ട് മറ്റൊക്കെ അവരെ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിൽ ആസെടുക്കുമ്പോ അതും കൂടി ഒന്ന് പറയട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മദ്രസയിലൊക്കെ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് കഴിവിന്റെ പരമാവധി
ഇന്നലെ ഞാൻ ഓർത്തു പോയത് ഒന്നുകൂടെ ഒന്ന് പറയുക. ഇന്നലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ റഫീഖ് ഉസ്താദ് പ്രസംഗത്തിന് വേണ്ടി ദിവസങ്ങളോളം ആ പ്രസംഗത്തിന്റെ വൈത്താലം നടന്നുകൊണ്ട് പ്രസംഗിപ്പിച്ച് തെറ്റുകളൊക്കെ തിരുത്തിയിട്ടുണ്ട്. എന്നാലും ഒരു പുള്ളി, ഒരു കുച്ച് ഇവിടെ വന്ന് പറഞ്ഞപ്പോ അസാധാരണ എന്നുള്ളതിൽ ആ ഒന്ന് മാറി സാധാരണ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞപ്പോ ആളുകളൊരു അലോചകം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രിയപ്പെട്ട മുമിനങ്ങളെ ഇവിടുത്തെ ഉസ്താദുമാരുടെ കുഴപ്പമില്ല. അവർ പല കഴിവിന്റെ പരമാവധി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അഭിമന്യനായ ശംസുദ്ദീൻ ഫൈദ് അതുപോലെ തന്നെ ഉദ്ദേശ നിർദ്ദേശങ്ങൾ വേണ്ട വീതം നൽകിയ പ്രിയപ്പെട്ട ഉസ്താദ് സദർ ഉസ്താദ് നമ്മുടെ സിദ്ദീഖ് ഫൈദ് ഉസ്താദ്, ഇതിന്റെ പിന്നിൽ നിന്ന് സാദിഖ് ഉസ്താദ് ഇതിന്റെ ഒരു ഏകോപിക്കാൻ വേണ്ടി ഓടി നടന്ന അഭിമന്യനായ അയ്യൂബ് ലത്തീഫ് ഉസ്താദ്, അതുപോലെ തന്നെ ഇതിന്റെ അണിയർ ശില്പികളെ നിന്ന് ബക്കർ ഉസ്താദ് പോലത്തെ ആളുകളൊക്കെയും ഇതിന് വേണ്ടി പ്രവർത്തിച്ചവരാ. നമ്മളെ ഒന്ന് തിരിഞ്ഞിട്ടുള്ളൂ, അവരൊക്കെ ഇതിന് വേണ്ടി പ്രവർത്തിച്ചവരാ. അള്ളാഹു ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ. പ്രിയപ്പെട്ടവർ അതുകൊണ്ട് എന്തെങ്കിലും അപാകതകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെയും അവരുടെ വിഷയമല്ല. കാരണം ഒരുപാട് ഇവിടുന്നൊക്കെ കൊടുത്ത് തെറ്റുകളൊക്കെ കുറപ്പിച്ചിട്ടുണ്ട്. ഇനി വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ കുട്ടികളുടെ പാഠവിഷയങ്ങളൊക്കെ ഇനി അങ്ങോട്ട് നമ്മുടെ ചൊവ്വാഴ്ച, തിങ്കളാഴ്ച ലീവായിട്ട് ചൊവ്വാഴ്ച മുതൽ നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ആകെ കിട്ടുന്ന അരമണിക്കൂറിൻ്റെ അകത്ത് കഴിവിൻ്റെ പരമാവധി നിങ്ങളൊക്കെ മദ്രസയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളൊക്കെ ഒന്ന് നന്ന പോതി നോക്കുന്നത് ഏതെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നു, ഒന്ന് അന്വേഷിച്ച് ഒന്ന് ക്ലാസ് എടുക്കുന്ന രൂപമൊക്കെ ഒന്ന് കാണാൻ നന്നായിരിക്കും. ഒരുപാട് ആളുകൾ ചങ്ക് പൊട്ടുന്ന ഉച്ചയിലൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഉമർ ഉസ്താദൊക്കെ ക്ലാസ് എടുക്കുന്നത് ഇവിടെ കേട്ടാൽ നമുക്ക് പള്ളിയിൽ വരെ കേൾക്കാം. ആ രീതിയിൽ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാ കുട്ടികൾക്ക് വേണ്ടി. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എന്തൊക്കെ പറയുകയും അവരവരെ വല്ലാത്ത എന്താ പറയുക തൻ്റെ സ്വന്തം മക്കളെ പോലെ മക്കൾക്ക് ഇങ്ങനെ പറഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ചില ആളുകൾ എന്താ പറയുക കുട്ടികൾക്കൊക്കെ വീണ്ടും ഇതിനെ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇതിൻ്റെ ക്രിയാത്മകമായിട്ടുള്ള ഒരു പരിവർത്തനം അത് വീട്ടിൽ നിന്നാണ്. കുട്ടി ഒന്നും എടുക്കുന്നത് പഠിപ്പിക്കലേ ഇവിടെ കഴിയൂ, കുട്ടി എടുക്കുന്ന നോക്കൽ രക്ഷിതാക്കളാണ്. കുട്ടിയാകുമ്പോൾ കുട്ടിയെ ഇതിൽ നിന്നെ പഠിപ്പിച്ചിട്ടില്ലയേ, ഇങ്ങനെയാണോ പല കുട്ടികളെയും ഹൗദന എടുത്തിരുന്ന കൈ തികഞ്ഞത് കാണില്ല, തല കഴുകുമ്പോൾ മുഖം കഴുകുമ്പോൾ മുഖത്തിൻ്റെ പല ഭാഗങ്ങളും കഴുകാത്തത് വരുന്നുണ്ട്. ഞാൻ തന്നെ ഹൗദൻ്റെ എടുത്തിരിക്കുമ്പോൾ പല കുട്ടികളും പോകുന്നത് കാണാം. കാല് കഴുകുമ്പോൾ ഞെരിയാനയുടെ താരഭാഗങ്ങൾ വരെ ചില വെള്ളം വരയ്ക്കാത്ത കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മളാണ് ചിന്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാന ഹുതല നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ മക്കളേക്കും അല്ലാഹു സ്വാലിഹീങ്ങളായി മക്കളാക്കി തരികയും ഇവിടെ ആരൊക്കെയാണ് പരിപാടി അവതരിപ്പിക്കുന്ന മക്കൾ, പഠിക്കുന്ന മക്കൾ ആരൊക്കെയാണോ ഇവിടെ വന്നതിയവരൊക്കെയാണോ അള്ളാഹു സർവരെയും ഹബീബായ റസൂലുള്ളാഹിന്റെ ഷഫാഅത്തിലേക്ക് അള്ളാഹു ഇത് കാരണം എത്തിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഹലോ ഹലോ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ദേദിയൽ ചെസ് നമ്പർ 437. ഇന്ദായിമ
ആ
ഭൂമിയിൽ ചസ്തമ്പറ 221, അത് കഴിഞ്ഞാൽ 222. നെക്സ്റ്റ് 222, അത് കഴിഞ്ഞാൽ 230.